മനുഷ്യത്വമെന്ന വാക്കു തീണ്ടാത്ത ക്ഷുദ്രജീവി പ്രതിപട്ടികയിൽ മുന്നിൽ കൊടിയും പിടിച്ചു നിൽപ്പാണ് എസ് എഫ് ഐക്ക് മൃഗീയാധിപത്യമുള്ള ക്യാമ്പസിലെ സംഘടനാ സെക്രട്ടറി, എസ് എഫ് ഐ യൂണിയൻ അധ്യക്ഷൻ, യൂണിയൻ അംഗം, പ്രവർത്തകർ. വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാവരും അറിയട്ടെ. സഹപാഠിയെ വീട്ടിൽ കയറി വധശ്രമ കേസ്. നമ്മുടെ ചീഫ് ഗസ്റ്റായ റിട്ടയേർഡ് കള്ളൻ ശ്രീ പ്രകാശൻ ചവറകളെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അല്ല, സിദ്ധാർത്ഥ ക്യാമ്പസിനെ കത്ത് എസ് എഫ് ഐയുടെ വിവിധ പരിപാടികൾക്ക് കത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പൊ എന്റെ ഫോട്ടോസ് ഉൾപ്പെടെ എന്റെ കയ്യിലുണ്ട്. എന്നിട്ട് സിദ്ധാർത്ഥ ക്യാമ്പസിന് അകത്ത് എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ഒരാളാണ്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്. സിദ്ധാർത്ഥ് ആ ക്യാമ്പസിനകത്ത് എസ് എഫ് ഐയുടെ വിവിധ പരിപാടികൾക്കകത്ത് പങ്കെടുത്തിട്ടുള്ള സജീവമായി എസ് എഫ് ഐ പരിപാടികൾക്കകത്ത് കാണാറുള്ള മുഖാണ്. നീ ഏത് കോലം കെട്ടിയാലും ആ കൂലി ചായ നിന്റെ മോന്തയ്ക്ക് മാറത്തില്ലേ. സിദ്ധാർത്ഥ് പരിപാടിക്കകത്ത് പങ്കെടുക്കാറുണ്ടായിരുന്ന ആളാണ്. ഇപ്പൊ ഞാൻ ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ചിത്രങ്ങൾ ഉൾപ്പെടെ തരാം. നീ പറഞ്ഞതൊക്കെ വല്ല ഭ്രാന്തിന്റെ കഞ്ചാവിന്റെ പുറത്താണോ? ഇത് ചെയ്തത് ആരാണ്? അവിടുത്തെ യൂണിയൻകാര്, അവിടുത്തെ എസ് എഫ് ഐ നേതാക്കള്, എസ് എഫ് ഐ പ്രവർത്തകർ. വെറും പ്രവർത്തകരല്ല, എസ് എഫ് ഐ നേതാക്കളാണ്. എനിക്കൊരു അപേക്ഷ മാത്രമേ ഉള്ളൂ, എന്റെ മോന്റെ കാര്യത്തില് ഒരു തീരുമാനം ഉണ്ടാക്കണം. അഫ്സൽ, ആ ഹോസ്റ്റൽ റൂമിൽ അടച്ച് ഭക്ഷണം കൊടുക്കാതെ രണ്ടു ദിവസം അവിടെ കിടത്തിയിട്ട് നിങ്ങളുടെ സംഘടനയിലെ അതിന്റെ മുകളിലുള്ള ഒരു കമ്മിറ്റി അറിഞ്ഞില്ല എന്നാണോ? അതല്ല ഉദ്ദേശം. ഞാൻ മാറി സാർ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തെളിവുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് തെളിവ്. ചെക്കാരം വാങ്ങി വർത്താനത്തിൽ കൈ വെക്കും. തല്ലിക്കുന്ന കഥ പറ. ഞാൻ കുടുങ്ങി ചാർലി, ശരിക്കും കുടുങ്ങി. കുടുങ്ങി എന്ന് പറഞ്ഞാൽ കത്രയെ പൂട്ട് കഴിച്ച പോലെ ഇറങ്ങിന്ന് പോകുന്നേ. കുറെ നേരമായിട്ട് വരട്ട് കാണല്ലോ, ഇയാളെ ചർച്ചക്കില്ലെങ്കിൽ ചർച്ച നടക്കില്ലേ? ഗുരുഭക്തിയുടെ കെട്ടുപാടിൽ നീതിയുടെ സത്യവാചകങ്ങൾ നിങ്ങൾ മറന്നപ്പോൾ, അല്ലെങ്കിൽ വളച്ചൊടിച്ചപ്പോൾ നഷ്ടപ്പെട്ടത് എനിക്ക് ലഭിക്കേണ്ട നീതിയാണ്.